അമ്മയുടെ മുമ്പിലുള്ള തൻ്റെ അഭിനയം അധികപ്പറ്റാവുന്നുണ്ട്. അമിതാഭിനയത്തിന്റെയൊക്കെ കാലം കഴിഞ്ഞു, താൻ സിനിമയൊന്നും കാണാറില്ലേ? ഇതെന്തൊരു ചോദ്യാ! റിലീസാവുന്ന ദിവസം തന്നെ എന്നെ എല്ലാ സിനിമകളും കൊണ്ടു കാണിക്കുന്ന ആള് തന്നെ ചോദിക്കണം. വൈഫിനെയും കൊണ്ട് സിനിമാ തിയേറ്ററുകളിൽ കയറി ഇറങ്ങുന്ന ആരെങ്കിലും സെലക്ട് ചെയ്യായിരുന്നു. ഇനി പറഞ്ഞിട്ട് എന്താ, പറ്റിപ്പോയി. അതെ, എന്റെ കാര്യത്തിലാണ് ആ വാക്ക് ഏറ്റവും ആപ്റ്റാവുന്നത്, പറ്റിപ്പോയി. ആവേശത്തോടെ കാറിന്റെ കീ എടുക്കുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഡ്രൈവ് ചെയ്യുന്ന താനായിരിക്കുന്നു. ഞാൻ വണ്ടി എടുക്കണം. അതിന് തനിക്ക് ഡ്രൈവിംഗ് അറിയോ? ധൈര്യം പകർന്നുകൊണ്ട് എന്റെ അടുത്തുണ്ടെങ്കിൽ കാറല്ല കപ്പൽ വരെ ഓടിക്കും ഞാൻ. നാക്കുകൊണ്ടായിരിക്കും. സ്റ്റിയറിംഗ് ഭാര്യയെ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ. കാറിന്റെ മാത്രമല്ല ഒന്നിന്റെ ഇപ്പൊ പറഞ്ഞ നയമാണ് ഞാൻ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഇനിയെങ്കിലും എല്ലാത്തിന്റെയും നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന്. ഇനി തിരിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. അമ്മയോട് എന്തു പറയും? വാച്ച്മാൻ കാർ മാറ്റിയിടും, കീ ഏൽപ്പിച്ചാ മതി. ഇറങ്ങാത്ത എന്താ? ഞാൻ പോയാലെന്ന് ആലോചിക്ക. ഇവിടെ വരെ വന്നിട്ട് ഓഫീസിൽ കയറാതെ പോവാനോ? പിന്നെ എന്തിനാ വന്നത്? ഡ്രൈവർ വരുമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞാനൊരു ഓട്ടോ പിടിച്ചു പോരുമായിരുന്നല്ലോ. അത് മതിയായിരുന്നു. എന്തായാലും വന്നു, ആ സ്ഥിതിക്ക് ഒന്ന് അകത്തേക്ക് കയറിയിട്ട് പോവാം. എന്തിനാ? വെറുതെ എന്ന് വിചാരിച്ചാ മതി. ഇവിടെ ഇങ്ങനെ നിന്ന് തർക്കിക്കുന്നത് കുറച്ചില്ല, സ്റ്റാഫൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അമ്മ മിക്കവാറും ഇപ്പൊ വിളിക്കും, ഞാൻ എന്തു പറയും? അതിനു മുമ്പൊന്ന് ഇറങ്ങി വന്നൂടെ. റിസപ്ഷനിൽ ചെറിയൊരു സോഫാ സെറ്റ് ഇടണം, ചെറിയൊരു അക്വേറിയം വെക്കുന്നുണ്ട് ഇവിടെ, ഓണത്തിന് മുമ്പ് ചെയ്യാന്. ഗുഡ് മോർണിംഗ് സാർ. മോർണിംഗ്. ആഹാ, സാറിനെ കണ്ടപ്പോ എനിക്ക് ഗുഡ് മോർണിംഗ് ഒന്നുമില്ലേ? സോറി മാഡം, ഗുഡ് മോർണിംഗ്. ആഹാ, ഉദയൻ സാറോ? നമസ്കാരം സാർ. നമസ്കാരം. സാർ ഇങ്ങോട്ട് വന്നത് ഒരു സർപ്രൈസ് ആണോ? ഹാ, ഈ സർപ്രൈസ് ഇനി മിക്ക ദിവസവും ഉണ്ടാവും. കുടിക്കാൻ എന്ത് വേണം സാർ? കോഫി ഓർ ലെമൺ ജ്യൂസ്? ഒന്നും വേണ്ട, ഞാൻ വിളിച്ചു പറയാം, അപ്പൊ കൊണ്ടുവന്നാ മതി. ശരി മാഡം. ഫസ്റ്റ് ഫ്ലോറിലാ എന്റെ ക്യാബിൻ, നമുക്ക് അങ്ങോട്ട് പോവാം. നന്ദന. താൻ പോയാ മതി, ഞാൻ മടങ്ങ. എന്ന് പറഞ്ഞല്ലേ എങ്ങനെയാ? ദിസ് ഇസ് ഇനഫ്. തനിക്ക് മാത്രമായി ഉള്ളൊരു ഓഫീസും അവിടെ നിന്നുള്ള ഭരണം, സ്റ്റാഫിനോടുള്ള പെരുമാറ്റം, ഇതൊക്കെ എന്നെ കാണിക്കാനല്ലേ? പിന്നെ ഞാൻ കൂടെയുള്ള കാര്യം അവരെയും കാണിക്കണം. അതിന് നിന്ന് തരാൻ എനിക്കൊട്ടും മനസ്സില്ല. അമ്മ വിളിക്കും, പറഞ്ഞാ മതി. ശരി. Thank you.
അക്കൗണ്ടന്റ് സജീവരാമൻ ഉണ്ടോ അവിടെ? എന്റെ ക്യാബിനിലേക്ക് വരാൻ പറയും. ഓക്കെ. എക്സ്ക്യൂസ് മീ മാഡം. ആ വരൂ. സജീവ് ഇരിക്കൂ. താങ്ക് യു. കഴിഞ്ഞ 6 മാസത്തെ അക്കൗണ്ട്സ് കാണണമെന്ന് പറഞ്ഞിരുന്നല്ലോ. എല്ലാം റെഡിയാണോ? ഷുവർ. ഇന്നലെ ഞാൻ എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ചീഫ് അക്കൗണ്ടന്റ് ശങ്കരനാരായണൻ ചില ഫയലുകൾ തന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്തായി? തന്നില്ല. പിന്നെ ഞാൻ സിസ്റ്റത്തിൽ നിന്നെല്ലാം ഡൗൺലോഡ് ചെയ്തെടുത്തു. ഇതാ മാഡം, 2 അക്കൗണ്ട്സ് ഉണ്ട്. അതെന്താ 2 സെറ്റ്? ഒന്ന് ഒറിജിനൽ, 2-ാമത്തെ ഡ്യൂപ്ലിക്കേറ്റാ. അത് സെയിൽ ടാക്സുകാരെ കാണിക്കാനാ. അപ്പൊ ടാക്സിൽ വെട്ടിപ്പ് നടത്തുന്നുണ്ടോ? വെട്ടിപ്പായിട്ടൊന്നുമില്ല മാഡം, ചില അഡ്ജസ്റ്റ്മെന്റുകൾ. അതൊന്നും ഇല്ലാതെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാ. ഇതുകൂടാതെ 3-ാമത്തെ സെറ്റ് അക്കൗണ്ട്സ് കൂടി ഉണ്ട്. അത് കമ്പനി തന്നെ പറ്റിക്കാനുള്ളതാ. അതെങ്ങനെ? അങ്ങനെ ചില ഇടപാടുകൾ ഉള്ളതുകൊണ്ടാ ശങ്കരനാരായൺ സാർ എല്ലാ റെക്കോർഡ്സും തരാതിരുന്നത്. കാര്യം എന്താണെന്ന് പറയൂ സജീവ്. കമ്പനി എങ്ങനെയാ പറ്റിക്കുന്നത്? ഉദാഹരണത്തിന്, തുണിക്കടയിലേക്ക് ക്ലയൻസിന്റെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ചരക്ക് വാങ്ങിക്കും. ഗോഡോണി കൊണ്ടുപോയി രഹസ്യമായിട്ട് സ്റ്റിക്കർ ഒട്ടിക്കും. സ്റ്റിക്കർ എന്ന് വെച്ചാ? 2000-ന് മേൽ വിലയുള്ള ഐറ്റങ്ങൾക്ക് 500 രൂപയുടെ പ്രൈസ് ടാഗ് ഇടും. 1000 രൂപയ്ക്ക് താഴെയുള്ള തുണിത്തരങ്ങൾക്ക് 5000 മുതൽ 10,000-ഉം 25,000-ഉം വരെ പ്രൈസ് ടാഗ് ഇടും. ശരിക്കും? അതെ. എന്നിട്ട് അതുകൊണ്ട് എന്താ ഗുണം? പറയൂ. ഗുണമുണ്ട്, നമുക്കല്ലേ ഉള്ളൂ. കുറഞ്ഞ വിലയിട്ട വില കൂടിയ തുണികളില്ലേ, അത് ചുളിവിലയ്ക്ക് വാങ്ങാൻ ആളുകൾ വരും. ആര്? യതീന്ദ്രൻ സാറിന്റെ ടീം. പുള്ളിക്കാരന്റെ അളിയന്റെ ടെക്സ്റ്റൈൽസിനെ പറ്റി മാഡത്തിന് അറിയാലോ. നേരെ അങ്ങോട്ടാ ആ ഐറ്റംസ് പോകുന്നത്. വില കുറഞ്ഞത് വിൽക്കാൻ പറ്റാതെ അലമാരി കെട്ടിക്കിടക്കും. പിന്നെ റിഡക്ഷൻ സെയിലാണ് കുറെയെങ്കിലും വിറ്റ് തീർക്കുന്നത്. വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. തെളിവ് സഹിതം എല്ലാം ബോധ്യപ്പെടുത്തി തരാം മാഡം, അതിനുശേഷം മാഡം വിശ്വസിച്ചാൽ മതി. എനിക്കിതെല്ലാം കണ്ടിട്ട് ഒന്നും പിടികിട്ടുന്നില്ല മോളെ. ആദ്യം എന്റെ അനുഭവം അതായിരുന്നു അമ്മേ. അക്കൗണ്ടന്റ് സജീവ് എല്ലാം പറഞ്ഞു മനസ്സിലാക്കി തന്നപ്പോഴാണ് ചിത്രം വ്യക്തമായത്. സത്യത്തിൽ കേട്ടപ്പോ വിശ്വസിക്കാൻ തന്നെ വിഷമം തോന്നി. അതെന്താ? അമ്മ ഇതൊന്ന് നോക്ക്. ഗുരുവായൂരപ്പ, കേട്ടിട്ട് തല പെരുക്കുന്നല്ലോ. ഇതൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ? ഇനി അമ്മ പറയൂ, ആ മാനേജറേയും ചീഫ് അക്കൗണ്ടന്റിനെയും അവധി എടുപ്പിച്ചതിൽ തെറ്റുണ്ടോ? അവധിയോ? രണ്ടിനെയും ജോലിയിൽ നിന്നും പിരിച്ചുവിടണമായിരുന്നു. ഇത്രയും ഞാനും പ്രതീക്ഷിച്ചില്ല. അല്ല, ഈ തെളിവുകൾ കണ്ടിട്ട് ഉദയൻ എന്തു പറഞ്ഞു? അതിന് കണ്ടില്ലല്ലോ. അല്ല, അവൻ ഓഫീസിലുണ്ടായിട്ടും നീ എന്താ ഈ കള്ളത്തരമൊക്കെ കാണിച്ച് ബോധ്യപ്പെടുത്താതിരുന്നത്? അതിന് ഓഫീസിലുണ്ടായിട്ട് വേണ്ടേ? രാവിലെ അമ്മയുടെ മുന്നിൽ പഴി തീർക്കാനായിട്ട് എന്റെ കൂടെ വന്നു. ഓഫീസിലൊന്ന് കയറിയിട്ട് അപ്പോഴേ സ്ഥലം വിട്ടു. കൊള്ളാലോ. ഇത് തന്നെയാ സകല കുഴപ്പങ്ങൾക്കും പ്രധാന കാരണം. എന്നാലും എന്റെ ദൈവമേ. അമ്മേ, അവൻ
അവര് കിടന്നെന്ന് തോന്നുന്നു, വാതിലടച്ചല്ലോ. കിടക്കാൻ സമയമായില്ല. യതീന്ദ്രന് അത്താഴം ഉണ്ണാനും കണ്ടില്ല. ഒന്ന് വിളിച്ചു നോക്കട്ടെ. യതി, യതീന്ദ്ര, വാതിൽ തുറന്നേ. എടാ യതി, വാതിലും തുറക്കാൻ. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഇനി രാവിലെ ആവട്ടെ, ഉറങ്ങിക്കാണും. ഇത്ര നേരത്തെയോ? എന്നാൽ എനിക്കതൊന്നും അറിയണമല്ലോ. യതീന്ദ്ര, കതവ് തുറക്കാനാ പറഞ്ഞത്, കേട്ടില്ലേ? എത്ര നേരെ വിളിച്ചോണ്ടിരിക്കുന്നു കാർത്തികേ, എന്താ വാതിൽ തുറക്കാൻ ഇത്ര താമസം? ആ, എന്തെങ്കിലും ആവട്ടെ, യതീന്ദ്രനെ ഒന്ന് വിളിച്ചേ. അമ്മേ, പിന്നെ എന്താ? എനിക്ക് അവനെ ഒന്ന് കാണണം. കാര്യം എന്താ അമ്മേ? ഞാൻ പറഞ്ഞേക്കാം യതിയേട്ടനോട്. പറയാൻ മാത്രമല്ല, അറിയാനും ഉണ്ട്. കാർത്തിക് ചെന്ന് അവനെ ഒന്നിങ്ങോട്ട് വിളിക്കേ. യതി, യതീന്ദ്ര. വിളിക്കണ്ടമ്മേ. കാരണം എന്താന്ന് പറയേ. അത് യതിയേട്ടന് നല്ല സുഖമില്ല, നേരത്തെ കിടന്നു. അവനെന്താ അസുഖം? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അങ്ങനെ സീരിയസ് ആയിട്ടൊന്നുമില്ല, ഒരു തലവേദന. എന്നിട്ടാണോ എഴുന്നേറ്റ് വരാൻ ബുദ്ധിമുട്ട്? ശരി, എന്നാ ഞാൻ മുറിയിലേക്ക് കയറി കണ്ടോളാം. കാർത്തിക വാതിലിന്റെ മുമ്പിൽ നിന്ന് മാറ്. ഞാൻ മുറിയിലേക്ക് കയറട്ടെ. അമ്മേ, ഇന്ന് കാണണ്ട, നാളെ ആവട്ടെ. യതീന്ദ്രൻ എന്താ അസുഖമെന്ന് ഞാനൊന്ന് അറിയണ്ടേ? അമ്മേ, അസുഖമെന്ന് കാർത്തികേച്ചി ഉദ്ദേശിച്ചത് ചിലപ്പോ അമ്മ യതിയേട്ടനെ കാണണ്ടെന്ന് വിചാരിച്ചാവും. അങ്ങനെ കുഴപ്പമായിട്ടൊന്നുമില്ല, തലവേദനയും ചെറിയൊരു തലചുറ്റലും ഉണ്ട്. ഇപ്പം മനസ്സിലായി, ഞാൻ കാണരുതാത്ത അവസ്ഥയിലാണോ അദ്ദേഹം? ആ എങ്കി തലവേദനയും തലചുറ്റലും കാണും, പോരാത്തതിന് എഴുന്നേറ്റ് നിന്ന കാൽ ഉറയ്ക്കുന്നു ഉണ്ടാവില്ലായിരിക്കും. അവൻ കുടിച്ചിട്ട് വന്ന് നേരത്തെ കയറി കിടന്നതാണല്ലേ. ഏ, അങ്ങനെ ഒരുപാട് കുടിച്ചിട്ടൊന്നുമില്ലമ്മേ. പിന്നെ ഒരു തുള്ളി കൊണ്ട് കണ്ണും പുരികും എഴുതിയതാണോ? കൊള്ളാം, കച്ചവടം ചെയ്ത് ചെയ്ത് ബിസിനസ് ആണെങ്കിൽ ഒരു പരുവത്തിലാക്കി, ഇനി കള്ളുകൂടി തുടങ്ങി ഉള്ള ജീവിതം കൂടി ഒരു വഴിക്കാക്കാനുള്ള പുറപ്പാടാണോ? അയ്യോ, അങ്ങനെ ബോധക്കേടൊന്നും ഇല്ലമ്മേ, കൂട്ടുകാരോ നിർബന്ധിച്ചപ്പോ. മതി മതി, എങ്കി അവൻ മനഃപൂർവ്വം എഴുന്നേറ്റ് വരാത്തതാ. മുറി കിടന്ന് ഈ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇല്ലെങ്കി ഇതൊക്കെ കാർത്തിക പറഞ്ഞു കേൾപ്പിക്കണം. ഇത് നിന്നെയും ബാധിക്കുന്ന കാര്യമാ. അമ്മേ, നാളെ യതിയേട്ടനും കൂടി ഉള്ളപ്പോ സംസാരിക്കാം അമ്മേ. എന്തിനു നാളെ? യതീന്ദ്രൻ കിടന്ന് കേൾക്കുന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിലും കാർത്തികം അറിയേണ്ട വിഷയം തന്നെയാ ഇത്. കണ്ടോ, ഇതിനകത്ത് എന്താണെന്ന് കാർത്തിക്ക് വല്ല നിശ്ചയമുണ്ടോ? അത് കണക്കുകളല്ലേ? അല്ല, കള്ള കണക്കുകൾ. ഒരു ബിൽബുക്കിലും രജിസ്റ്ററിലും ഇല്ല സത്യസന്ധമായ കണക്കുകൾ. പരമാവധി വെട്ടിപ്പ് നടത്തി കിട്ടുന്നത് അത്രയും സ്വന്തമാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. ഈ ബുക്കുകളൊന്ന് ഓടിച്ചു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായ കാര്യമാ. സ്വന്തം മൂക്കിന് താഴെ നടന്ന ഈ വൻ തട്ടിപ്പിനെ പറ്റി യതി ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് കാർത്തിക്ക് പറയാൻ പറ്റുമോ? എന്താ, ഒന്നും പറയാനില്ലേ? അമ്മേ, ജോലിക്കാരിൽപ്പെട്ട മറ്റു ചിലര്. മറ്റു ചിലര് പറഞ്ഞോളൂ. സത്യമല്ലെങ്കി മുറിയിൽ അബോധാവസ്ഥയിൽ അഭിനയിച്ചു കിടക്കുന്ന ഭർത്താവ് ഒന്ന് എതിർക്കട്ടെ. അബദ്ധം പറ്റിയെന്നുള്ളതമ്മേ സത്യം. മാനേജർ ശിവപ്രസാദും ശങ്കരനാരായണനും കൂടി ഒപ്പിച്ച പണിയാ ഇതല്ല. യതിയേട്ടന് അത് മനസ്സിലാകാൻ വൈകിപ്പോയി. എന്നിട്ട് അവരുടെ പക്ഷം ചേർന്നാണല്ലോ യതീന്ദ്രൻ ഇതുവരെ സംസാരിച്ചത്. യതിയേട്ടൻ അവരെ കണ്ണടച്ച് വിശ്വസിച്ചു. എത്രയോ വർഷങ്ങളായി ഇവിടുത്തെ ബിസിനസ്സിൽ കൂടെ നിൽക്കുന്നവരെ വിശ്വസ്തരാണെന്ന് എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഞാൻ സൂചന കൊടുത്തതാ ബിസിനസ്സിൽ ആരെയും പൂർണ്ണമായി വിശ്വസിക്കരുതെന്ന്. അമ്മയും നന്ദനയും വിശ്വസിക്കുമെന്നറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാ സത്യം. എന്നിട്ട് യതിയേട്ടൻ അപ്പൊ എന്നെ ശാസിച്ചു,
സ്റ്റാഫിനെ വെറും ശമ്പളക്കാരായി കാണരുത്, അവര് നിരപരാധികളാണെന്ന്. അമ്മയുടെ ശിവപ്രസാദനും ശങ്കരനാരായണനും ഭയങ്കര ബഹുമാനമാണെന്നാ എരിയേട്ടൻ കണ്ട കാരണം. ചുരുക്കത്തിൽ ഈ തട്ടിപ്പുകളിൽ യതീന്ദ്രന് യാതൊരു മനസ്സറിവും ഇല്ലെന്നാണോ കാർത്തിക പറയുന്നത്? സത്യമായിട്ടും ഇല്ല. അവനവന്റെ സ്വത്ത് ആരെങ്കിലും മോഷ്ടിക്കോ അമ്മേ, അതിന് കൂട്ടുനിൽക്കോ. ചില നോട്ടപ്പിശകൾ പറ്റിയിട്ടുണ്ട് എരിയേട്ടന്, അതിൽ കുറ്റബോധമുണ്ട്. ആ ടെൻഷൻ താങ്ങാനാവാതെ വന്നതുകൊണ്ടാ ശകലം കഴിച്ചത്. എപ്പം മുതലാ യതീന്ദ്രനെ വീണ്ടും വിചാരം ഉണ്ടായത്? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? കാർത്തിക പറഞ്ഞത് സത്യമാണെങ്കിൽ യതിക്ക് നെല്ലും പതിലും തിരിച്ചറിവായി. അപ്പൊ അവൻ നന്ദനയുടെ പ്രവൃത്തിയെ അംഗീകരിക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? ഓഫീസ് രജിസ്റ്ററിലെ കള്ളക്കണക്കുകൾ കണ്ടുപിടിച്ചത് നന്ദനയാ. യതീന്ദ്രന് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇവളെ ഒറ്റപ്പെടുത്താതെ കൂടെ നിൽക്കുകയല്ലേ കാർത്തികയുടെ ഭർത്താവ് ചെയ്യേണ്ടത്? മറുപടിയില്ലേ കാർത്തിക്ക്? പറഞ്ഞല്ലോ അമ്മേ, എരിയേട്ടന് അബദ്ധം പറ്റിപ്പോയി. ഇനി അത് ആവർത്തിക്കല്ലെന്ന് കുറച്ച് മുമ്പോടി എന്നോട് പറഞ്ഞതേ ഉള്ളൂ. നന്ദനയ്ക്ക് ഇനി എല്ലാ സപ്പോർട്ടും എരിയേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. കള്ളത്തരം കാണിക്കുന്ന ആരായാലും അവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കും. സത്യം വാക്കിലല്ല കാർത്തിക സത്യം പാലിക്കേണ്ടത്, കർമ്മത്തിലാ. അതൊന്ന് യതീന്ദ്രനോട് നീ പറഞ്ഞേക്കേ. അതോ ഞാൻ പറയണോ? വേണ്ട, ഞാൻ പറയാം. ശരി, വാ മോളെ. ഇനി കാർത്തികയെ അടുക്കളയിലേക്ക് നോക്കണ്ട, എല്ലാം അടുക്കി പെറുക്കി വെച്ച നമുക്ക് നേരത്തെ കിടക്കാമല്ലോ. എന്തു പറ്റി? ഞാൻ ആലോചിക്കായിരുന്നു അമ്മ, ഇനി ഓഫീസിൽ പോണോന്ന്. ഏ, മനസ്സിലായില്ല എനിക്ക്. പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി, അമ്മയും ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് ഇനി എല്ലാം ശരിയായി നടക്കുമെന്നാണോ? എത്ര പേരുടെ വിരോധം ഞാൻ നേടിയെടുത്തത്. ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതാണ് അനുഭവം. തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുന്നവരുടെ പ്രീതിയാണോ മോക്ക് വേണ്ടത്? എങ്കിൽ അവരുടെ കൊള്ളയ്ക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുക എന്നാണല്ലോ അർത്ഥം. മോള് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ എന്നായി എന്റെ അഭിപ്രായം. കാർത്തിക യതീന്ദ്രനെ പറ്റി പറഞ്ഞതൊന്നും എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാനാവുന്നില്ല. അവളെ അവന്റെ മുഖം രക്ഷിക്കാൻ നോക്കിയതാ. അങ്ങനെയല്ലെന്ന് നന്ദനയ്ക്ക് പറയാൻ പറ്റുമോ? അതിപ്പോ ആ നിനക്കു ഉറപ്പില്ല. ചെന്ന ദിവസം തന്നെ തുണിക്കടയിലെ ഒരു കള്ളത്തരം മോള് കണ്ടുപിടിച്ചില്ലേ? അതുമാത്രമേ ഇപ്പൊ അവിടെ നടക്കുന്നുള്ളൂ എന്നാണോ മോളുടെ വിചാരം? പർച്ചേസ് മുതൽ വിൽപ്പന വില ഇടുന്നത് വരെ ഒരുപാട് ക്രമക്കേടുകൾ നടത്താവുന്ന ബിസിനസ്സാ തുണിയുടേത്. പെട്ടെന്ന് അതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മുടെ ടെക്സ്റ്റൈൽസിലെല്ലാം നേരെ ചൊവ്വേ നടക്കുന്നെന്ന് മോക്ക് പറയാവോ? അതമ്മേ പറ്റില്ലല്ലേ. അപ്പൊ ആ പറ്റിപ്പ് അങ്ങനെ തുടർന്നോട്ടെ എന്നാണോ? അത്രയ്ക്കുള്ള ആത്മാർത്ഥതയുള്ളോ മോൾക്ക് കുന്നത്തൂർ ബിസിനസ്സില്? അത് ഞാൻ ഒറ്റയ്ക്ക് എത്രയാന്ന് വെച്ചമ്മേ, അതോർക്കുമ്പോ. ഒറ്റയ്ക്കല്ല, ഞാനും ഉണ്ട് നിന്റെ കൂടെ. കൈയിട്ട് വാരിയ യതീന്ദ്രനും കൈകെട്ടി നിൽക്കുന്ന ഉദയനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടിട്ടും കണ്ണടച്ച് നിന്നാ പിന്നെ നമ്മളും അവരെ പോലെയാവും. അങ്ങനെ സ്വയം വഞ്ചിക്കണോന്ന് മോളൊന്ന് ആലോചിച്ച് നോക്ക്. തകരം പാടില്ല, നാളെ നീ നമ്മുടെ ടെക്സ്റ്റൈൽസിലേക്കാണ് പോകേണ്ടത്. ഒറ്റയ്ക്ക് വയ്യെങ്കിൽ ഞാനും വരാം. എന്താ? ഞാൻ പോയിക്കോളാം.
Yeah.